ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ക്യാപ്പച്ചിനോ തയ്യാറാക്കാം. നമുക്ക് ക്യാപ്പച്ചിനോ തയ്യാറാക്കാൻ വേണ്ടത് 3 ഇൻഗ്രീഡിയൻസ് ആണ്: പഞ്ചസാര, ബ്രൂ, പാല്. ഞാൻ ഇന്ന് ക്യാപ്പച്ചിനോ തയ്യാറാക്കാൻ വേണ്ടി ബ്രൂ ആണ് യൂസ് ചെയ്യുന്നത്. 1 കപ്പ് ക്യാപ്പച്ചിനോ ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ 2 സ്പൂൺ ഷുഗറും 2 സ്പൂൺ ബ്രൂ ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ചൂട് പാല്, നമ്മൾ എടുത്തിരിക്കുന്നത് ചൂട് പാലാണ്. 1 സ്പൂൺ ചൂട് പാലും ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു ക്രീം നമുക്ക് കിട്ടും. എന്നിട്ട് ആ ക്രീമിലേക്ക് നമുക്ക് ചൂട് പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് സ്പീഡിൽ സ്പൂൺ ഉപയോഗിച്ച് അടിച്ചു കൊടുക്കരുത്. മെല്ലെ ക്രീമും പാലും കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈറ്റായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം. നമ്മുടെ ക്യാപ്പച്ചിനോ റെഡി ആയി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. താങ്ക് യു.